ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞങ്ങൾ പറമ്പിലേക്ക് പോവുകയാണേ. ഇന്നലെ രാത്രി ഇവിടെ നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. കാറ്റത്ത് ഒന്ന് രണ്ട് വാഴയൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അത് നോക്കാനായിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ പറമ്പിലേക്ക് വന്നത്. വന്നപ്പോൾ ഇതാ കായ് വന്ന് തുടങ്ങിയിട്ടുള്ള വാഴയാണ് ഒടിഞ്ഞു വീണിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് വലിയ വിഷമായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വാഴത്തോട്ടം. വാഴത്തോട്ടത്തിൽ പകുതി കൂടുതൽ എണ്ണത്തിലും കായ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റും മഴയും ഒക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. വാഴ എങ്ങാനും ഒടിഞ്ഞു വീണാലോ. പിന്നെ ഒടിഞ്ഞു വീണ വാഴയൊക്കെ ഒരു വശത്ത് ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇത് ഞങ്ങൾക്ക് ഇന്ന് തോരൻ വയ്ക്കാൻ കിട്ടിയ വാഴക്കൂമ്പാണേ.